ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് ലംഘിച്ച് ചേളാരി IOC സംഭരണശേഷി വർദ്ധിപ്പിക്കാനായി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്ത്യ വിഷൻ പുറത്തുവിട്ടിരുന്നു. ഇതേ തുടർന്ന് ആക്ഷൻ കൌൺസിൽ പ്രവർത്തകർ വീണ്ടും രംഗത്തുവന്നതിനാലാണ് തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് അധികൃതർ IOCയുടെ കെട്ടിട നിർമ്മാണ അപേക്ഷ നിരസിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് കൈമാറിയത്. പഞ്ചായത്തിന്റെ അനുമതി കൂടാതെ നിർമ്മാണം നടക്കുന്നതെന്നും കാണിച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ IOCക്ക് സ്റ്റോപ്പ് മെമ്മോയും നൽകിയിരുന്നു. ഒപ്പം നിയമാനുസൃത പ്ലാനും അനുബന്ധ രേഖകളും ഹാജരാക്കുവാനും IOCയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഇതുവരെയായിട്ടും IOC യാതൊരു രേഖകളും ഹാജരാക്കിയില്ല. കൂടാതെ ദിനംപ്രതി 75ഓളം അന്യസംസ്ഥാന തൊഴിലാളികൾ രാപ്പകൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നതും പഞ്ചായത്തിനെ ചൊടിപ്പിച്ചു. IOCയുടെ ധിക്കാരപരമായ നിലപാടിനെതിരെ വള്ളിക്കുന്ന് മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും സംഘടിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ IOCക്കെതിരെ വൻ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങുമെന്നും സമരക്കാർ അറിയിച്ചു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ പാചകവാതക ആവശ്യത്തിനായി 400 മെട്രിക് ടൺ സംഭരണശേഷി നിലനിർത്തുക, മംഗലാപുരത്തു നിന്നും ഗ്യാസ് ബുള്ളറ്റുകൾ എത്തിച്ച് ബോട്ട്ലിംഗ് നടത്തി തിരിച്ച് ഉത്തര മലബാർ വരെ കൊണ്ടുപോകുന്നതിന് പകരം കർണാടകയിലെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് IOCയുടെ അനധികൃത പ്ലാന്റ് മാറ്റണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ഫൗസിയ മുസ്തഫ, മലപ്പുറം, ഇന്ത്യ വിഷൻ.